എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഒരു ബിയർഡ് ഗ്രൂമിംഗ് കിറ്റ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു ബിയർഡ് ഗ്രൂമിംഗ് കിറ്റിൻ്റെ അൺബോക്സിങ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അൺബോക്സിങ് കാണുക. ഇന്ന് നമ്മളത് എങ്ങനെ നമ്മളുടെ താടിയിൽ അപ്ലൈ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ നമ്മുടെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇത് ഓരോ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാം. നമ്മൾ ബിയർഡിൽ ആദ്യം ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾക്ക് ഷേപ്പ് ചെയ്യേണ്ടവർക്കൊന്ന് ഷേപ്പ് ചെയ്ത് എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നന്നാവുക. അപ്പോൾ നമ്മുടെ ബിയർഡ് ഗ്രൂമിംഗ് കിറ്റിലുള്ള ഐറ്റംസ് എന്തൊക്കെയായിരുന്നു നമുക്ക് ആദ്യം നോക്കാം. ഒരു ബിയർഡ് ഓയിലുണ്ട് നമ്മുടെ കയ്യിൽ, പിന്നെ ഒരു ബിയർഡ് ഷാമ്പു ഉണ്ട്, അതിനുശേഷം നമ്മുടെ കയ്യിലൊരു ബിയർഡ് കണ്ടീഷണർ ഉണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിലൊരു ബിയർഡ് ബാമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതുള്ളത് നമുക്ക് നോക്കാം. പരമാവധി ഒരു സ്മൂത്ത് ബ്രഷ് വെച്ചിട്ട് ചെയ്യുന്നതാവും ഏറ്റവും നന്നാവുക. നമുക്ക് അധികം റഫുള്ളത് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിലേക്ക് ആ റഫ്നെസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല സ്മൂത്ത് ബ്രഷാവും നന്നാവുക. നമുക്കിതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് റബ്ബ് ചെയ്ത് നമ്മുടെ അതിൻ്റെ ഉള്ളിലത്തെ ഡെഡ് ഹെയർസിനെയും ബാക്കി വല്ല കരടോ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവായിട്ട് ക്ലീൻ ബിയർഡിലാണ് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആദ്യമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യാം. ഈ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ തിക്കായിട്ടുള്ള സ്ഥലത്ത് നമ്മളുടെ ബിയർഡ് ബ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ളിലേക്ക് എത്തണമെന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് ബിയർഡ് ബ്രഷ് വെച്ച് ചീർപ്പ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇപ്പോൾ ഈ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾ ബിയർഡ് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം കോക്കനട്ട് ഓയിലാണെങ്കിലും കുറച്ച് അപ്ലൈ ചെയ്താൽ വളരെ നന്നാവും. എൻ്റെ കയ്യിൽ ബിയർഡ് ഓയിലുണ്ട്, അപ്പോൾ നമുക്ക് ബിയർഡ് ഓയിൽ അപ്ലൈ ചെയ്യാം. ഇത് അധികമൊന്നും ആവശ്യമില്ല, നമുക്കൊരു 5-6 തുള്ളി മതി നമ്മളുടെ ബിയർഡിൽ ഇത് ആകെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ 2 തരത്തിൽ ഇത് അപ്ലൈ ചെയ്യാം. ഒന്നെങ്കിൽ നമ്മളുടെ ഫിംഗർ ടിപ്പിൽ ആദ്യം ആക്കിയിട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ചെയ്യുന്ന 2 തരത്തിലാണ്. ഞാൻ രണ്ടും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം വേണമെങ്കിൽ 3 തുള്ളി നമ്മുടെ കയ്യിലെടുത്തതിന് ശേഷം നമ്മൾക്ക് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ബിയർഡിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കാം. ഇത് ബേസിക്കലി നമ്മുടെ സ്കിന്നിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏറ്റവും അടിയിലത്തെ സ്കിന്ന് ഒന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഈ രീതിയിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അടുത്ത മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് എൻ്റെ ബിയർഡ് ഓയിലിൽ ഓൾറെഡി വരുന്നത് ഒരു ഫില്ലറായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഫില്ലർ വെച്ചിട്ട് ഡയറക്റ്റ്ലി നമുക്ക് ബിയർഡിൻ്റെ ഉള്ളിലേക്ക് ഓരോ തുള്ളി എല്ലായിടത്തേക്കും വെച്ചിട്ട് പിന്നീട് നമുക്ക് കൈ കൊണ്ട് റബ്ബ് ചെയ്തിട്ട് എല്ലായിടത്തേക്കും ആക്കിയാൽ മതി. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബിയർഡ് ഓയിൽ നമ്മളുടെ അടിയിലത്തെ സ്കിന്നിലേക്ക് നന്നായിട്ടാവും. ബേസിക്കലി നമുക്ക് ബിയർഡിൽ വലിയ ഇച്ചിനെസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓയിൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഇച്ചിനെസ് വളരെ ഒന്ന് കുറയും. ഇത് എത്ര നേരം റബ്ബ് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മിനിമം ഒരു 5-10 മിനിറ്റ് റബ്ബ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കൂടുതൽ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നാവും ഇങ്ങനെ. അപ്പോൾ നമുക്കിതൊരു 5 മിനിറ്റ് ഫിംഗർ ടിപ്പ് വെച്ച് നിന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഉഷാറാക്കാം. അവിടെ 5-10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ ബിയർഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വരാം. വാഷ് ചെയ്തിട്ട് വരാം. ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നന്നായി ഡ്രൈ ചെയ്യണം. ഡ്രൈ ചെയ്യുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ബിയർഡിനൊരു വേറെ ഒരു ടവലെടുക്കുക ഏറ്റവും നന്നാവുക. അതൊക്കെ ഈ ടവലില്ലെങ്കിൽ നല്ല ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കാം. ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യാം. കണ്ടീഷണർ നമ്മൾ നേരത്തെ ഓയിൽ അപ്ലൈ ചെയ്ത മാതിരി തന്നെ ലേശം നമ്മളുടെ പാമിലെടുത്തതിന് ശേഷം നന്നായി ഒന്ന് റബ്ബ് ചെയ്യാം. നന്നായി റബ്ബ് ചെയ്തതിന് കയ്യിൽ നിന്നിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഹെയറിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഏറ്റവും അടിയിലത്തെ സ്കിന്നിലേക്ക് അധികം എത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മളുടെ
ബിയേഡിലാണ് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങളുടെ ബിയേഡൊക്കെ നല്ല സ്മൂത്ത് ആവും. എനിക്ക് വളരെ ക്ഷണം. രണ്ട് തരത്തിലുള്ള ബിയേഡ് കണ്ടീഷണർ വരുന്നുണ്ട്. ചിലത് നമുക്ക് വാഷ് ചെയ്ത് കളയേണ്ടതാണ്, ചിലത് വാഷ് ചെയ്ത് കളയാത്ത തരത്തിലുള്ള കണ്ടീഷണറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കണ്ടീഷണർ ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. എൻ്റെ കയ്യിലുള്ളത് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. അപ്പോൾ ഒരു 2 to 5 മിനിറ്റാണ് ഇത് പറയുന്നത്. ഇന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയണം. ശേഷം നന്നായി ഒന്ന് റബ്ബ് ചെയ്യാം. നന്നായി റബ്ബ് ചെയ്തതിന് കയ്യിൽ നിന്നിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഹെയറിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നമുക്ക് ഏറ്റവും അടിയത്തെ സ്കിന്നിലേക്ക് അധികം എത്തിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മളുടെ ബിയേഡിലാണ്. നമ്മൾ നേരത്തെ നമ്മുടെ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ അത് വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ സ്റ്റേജായിട്ട് നമുക്ക് നമ്മുടെ ബാമാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബിയേഡ് ബാം നമുക്ക് ഒരു ലേശം എടുത്തതിന് ശേഷം ഇതും നമ്മുടെ കയ്യിലിട്ടിട്ട് നമ്മൾ ഒന്ന് കയ്യിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നമ്മുടെ കയ്യിൽ ഈവണായിട്ട് ആവും. ഇതിന് ശേഷം നമുക്കിത് നമ്മുടെ ബിയേഡിൽ ഒന്ന് അപ്ലൈ ചെയ്യാം. വളരെ കുറച്ച് മതി ബാം. ഇത് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജാണ് ഇതിൻ്റെ. ഇതൊന്ന് ലാസ്റ്റ് ഇത് നമ്മളുടെ സ്കിന്നിലേക്ക് അധികം ആവേണ്ട ആവശ്യമില്ല. ഇത് നമ്മളുടെ ബിയേഡിലേക്കാണ് ആവേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയാൽ മതി. എന്നാൽ കൂടുതലാക്കി ഉള്ളിലേക്ക് അധികം ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനാണ് ബാമം അവസാനമായി. നമ്മൾ അവസാനത്തെ സ്റ്റേജായിട്ട് നിങ്ങൾ ബിയേഡ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബിയേഡ് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബിയേഡിൽ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിയേഡ് വളരെ ഈവണായിട്ടിരിക്കും. നല്ല ലൈൻസൊക്കെ അങ്ങനെ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അങ്ങനെ ഒന്ന് ബിയേഡ് ബ്രഷ് വെച്ചിട്ടൊന്നും ചെയ്യാം. താടിയുള്ള എല്ലാവരും നിങ്ങളുടെ താടി വളരെ മനോഹരമായി സൂക്ഷിക്കുക. ആഴ്ചയിൽ 2-3 തവണ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഓയിലൊക്കെ അപ്ലൈ ചെയ്യാം. അങ്ങനെ വളരെ നന്നായിട്ട് നല്ല താടി കൊണ്ട് നടക്കുക. അങ്ങനെ അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.